അമ്മ പറയുന്ന കേട്ടോ, വീട്ടിലിരുന്നാൽ ചുമ്മാ ബോറടിച്ച് ഇരിക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ വന്നിരുന്നിട്ട് ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നതല്ലേ. ഹായ്, നമസ്കാരം. ഇന്ന് കൊല്ലം തേനി പാതയിലാണ് കേട്ടോ. അപ്പോൾ ഇതുവഴി വന്നു കഴിഞ്ഞപ്പം ചുനക്കരയിൽ ഒരു അമ്മച്ചിയെ കണ്ടു. ഒരു വ്യത്യസ്തമായിട്ടുള്ള കച്ചവടമാണ്. കുറച്ച് ചൂല് കെട്ടുകളുണ്ട്, തേങ്ങയുണ്ട്, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനെയൊക്കെ. ഇതുപോലുള്ളൊരു കച്ചവടം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും എല്ലാം നിലത്ത് ഇങ്ങനെ ഒരു ഷീറ്റ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ ആ ഒരു വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം. അമ്മയുടെ പേരെന്താ? അമ്മ ഇവിടെ ഇങ്ങനെ ഒരു കച്ചവടം തുടങ്ങിയിട്ട് എത്ര നാളായി? 10 വർഷമായി. 10 വർഷത്തോളമായി. അപ്പോൾ ഇത് വ്യത്യസ്തമായിട്ടൊരു കച്ചവടമാണ്. നമ്മൾ ഇങ്ങനൊരു കച്ചവടം കണ്ടിട്ടില്ല. കുറച്ച് വെളുത്തുള്ളി ഉണ്ട്. എന്തൊക്കെയാണ് അമ്മയുടെ കാര്യങ്ങൾ? അമ്മ തന്നെ പറയൂ. നാടൻ സാധനങ്ങളൊക്കെ അമ്മ എവിടുന്നാ കളക്ട് ചെയ്യുന്നത്? കൃഷി ചെയ്യുന്നുണ്ട്, പിന്നെ കൃഷിക്കാരോട് വാങ്ങിക്കുകയും ചെയ്യും. അപ്പോൾ 8-10 വർഷമായിട്ട് നമ്മുടെ ഈ ഒരു സ്ഥലത്ത് മിക്കവാറും ഉണ്ടാവും. അമ്മയുടെ ഇത് കാണാൻ ഈ ചൂലൊക്കെ എന്ന് പറയുമ്പോൾ അമ്മ തന്നെ ചെയ്യുന്നതാണോ? രാത്രി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അമ്മ എത്ര മണിയാകുമ്പോൾ ഇവിടെ വന്നു? അപ്പോൾ ഇതെല്ലാം ഭക്ഷണമൊക്കെ കഴിക്കുന്നത് എങ്ങനെയാ? ഉച്ചക്ക് കൊണ്ടുവരുമോ? ഭക്ഷണം വീട്ടിൽ പോയി കഴിക്കും, ചിലപ്പോൾ കൊണ്ടുവരും. ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഈ തൊട്ടടുത്ത വീട്ടിലുള്ളവരൊക്കെ സപ്പോർട്ടാണോ? നമ്മുടെ ജീവിതമാർഗം അല്ലേ അമ്മ? ചൂലൊക്കെ നമ്മൾ എന്തോ ചെയ്യും? വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കും അല്ലേ? അപ്പോൾ ഈ ഇവിടെ സീസൺ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഉള്ളത്. എന്തൊക്കെ എന്നാലും സീസൺ ടൈമിൽ എന്തൊക്കെയായിരിക്കും? ചീരയൊക്കെ ഉണ്ടോ? വാങ്ങിക്കും. കൃഷി ചെയ്യുകയും ചെയ്യും. എന്തൊക്കെ കൃഷി ചെയ്യും അമ്മ? നാടൻ ഇഞ്ചി, പിന്നെ കുറച്ച് മസാലകളുണ്ട്. ഇതിനകത്ത് വെളുത്തുള്ളി അല്ലേ? കുറച്ച് വെളുത്തുള്ളി, ഇത് കണ്ടോ, തേങ്ങ, തൊട്ടടുത്തായിട്ട് ചൂല്, ഏകദേശം ഒരു 7 ചൂലോളം ഇരിപ്പുണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് അമ്മയുടെ കുഞ്ഞു കച്ചവടം. വീട്ടിൽ അമ്മയ്ക്ക് ആരൊക്കെ ഉണ്ട്? ഇങ്ങോട്ട് നോക്കിപ്പറ. നാണോ? 2 മക്കളുണ്ട്. അവർ 2 പേരും കല്യാണം കഴിച്ചു. മൂത്ത മകൻ്റെ കൂടെ ഞാൻ. അപ്പോൾ മൂത്തവൻ്റെ സപ്പോർട്ടൊക്കെ ഉണ്ടോ അമ്മയ്ക്ക്? കച്ചവടത്തിനൊക്കെ പോകുന്നതുകൊണ്ട് ഉണ്ട്. എവിടെയാട്ടാ വീട്? എവിടെയാട്ടാ? തൊട്ടടുത്ത് തന്നെയാ അല്ലേ? അപ്പോൾ അമ്മയുടെ കുഞ്ഞു കച്ചവടം ഇങ്ങനെ വഴിയരിയിൽ കാണാനിടയായി. ഈ കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നു. അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ഷീറ്റൊക്കെ വിരിച്ചിട്ട് കുറച്ച് സാധനങ്ങളുമൊക്കെ ആയിട്ടുള്ള കുഞ്ഞു കച്ചവടം. ഇത് ഏകദേശം 10 വർഷക്കാലമായിട്ട് ചെയ്യുന്നൊരു കച്ചവടമാണ് കേട്ടോ. അപ്പോഴേ ഞാൻ ശരിക്കും കൊല്ലം വരെ പോവുകയായിരുന്നു. അപ്പം കൊല്ലത്ത് പോകുമ്പോഴാണ് ഈ അമ്മ ഇങ്ങനെ കാണുന്നത്. വഴിയിൽ ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ട് കുറേയധികം സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുന്നതുകൊണ്ട് അമ്മ ഞാനൊന്നും ഇവിടുന്ന് വാങ്ങിക്കുന്നില്ല. എനിക്ക് അവിടെ വരെ പോയിട്ട് തിരിച്ചു വരാം. അമ്മയുടെ കച്ചവടം എത്ര മണി വരെ ഉണ്ട്? 5 മണി വരെ ഇരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ജീവിത മാർഗം അല്ലേ അമ്മേ? അമ്മ പറയുന്ന കേട്ടോ, വീട്ടിലിരുന്നാൽ ചുമ്മാ ബോറടിച്ച് ഇരിക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ വന്നിരുന്നിട്ട് ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നതല്ലേ എന്നാണ് അമ്മ പറയുന്നത്. എന്തായാലും സന്തോഷം, അമ്മയെ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ സന്തോഷം. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ചൂല്, പിന്നെ സീസൺ ടൈമിൽ കുറേയധികം കാര്യങ്ങൾ കാണും. അപ്പോൾ നമുക്ക് ഇവിടെ കുറേയധികം കാര്യങ്ങളുണ്ട്. എന്തായാലും തിരിച്ചു വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും അമ്മയുടെ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ മറ്റൊരു കാഴ്ചയായിട്ട് വീണ്ടും കാണാം.